ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സ്ലേറ്റും പെൻസിലും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഒക്കെ കണ്ടു അല്ലേ? ക്ലാസ് കണ്ടില്ല എല്ലാവരും? ഫോർത്ത് സ്റ്റാൻഡേർഡ് EVS കണ്ടു എല്ലാവരും? അപ്പോ ക്ലാസ് ഒക്കെ കണ്ടു. എന്താ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചത്? ആവാസ വ്യവസ്ഥയെ കുറിച്ച് പഠിച്ചു. ആവാസ വ്യവസ്ഥ, കാട്, അങ്ങനെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടു. കാട്ടിൽ നിന്നാണ് അരുവി ഫോം ചെയ്യുന്നതിന് നിങ്ങൾ പഠിച്ചു. അതിൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടു. എല്ലാവരും എൻജോയ് ചെയ്തു അല്ലേ ക്ലാസ്? ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് നോക്കാം. നമ്മൾ നോട്ട്ബുക്കിൽ എന്തൊക്കെ എഴുതണം, എന്തൊക്കെ പഠിക്കണം എന്ന് നമുക്കൊന്ന് നോക്കാം. വനം എങ്ങനെയാണ് ഒരു പ്രധാന ആവാസ വ്യവസ്ഥ ആകുന്നത്? വനം എങ്ങനെയാണ് ഒരു പ്രധാന ആവാസ വ്യവസ്ഥ ആകുന്നത്? ഹൗ ഫോറസ്റ്റ് ബിക്കെയിം ആൻ ഇമ്പോർട്ടൻറ്റ് ഇക്കോസിസ്റ്റം നമുക്ക് നോക്കാം. വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ വാസസ്ഥലമാണ് വനം. വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ വാസസ്ഥലമാണ് വനം. ഫോറസ്റ്റ് ഈസ് ദ ഹാബിറ്റേറ്റ് ഓഫ് മെനി ഓർഗാനിസംസ്. ഒരുപാട് ഓർഗാനിസംസ് ജീവിക്കുന്നത് എവിടെയാണ്? ഫോറസ്റ്റിലാണ്. വനത്തിനുള്ളിൽ നിന്നും അരുവികൾ രൂപം കൊള്ളുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു അല്ലെ? വനത്തിനുള്ളിൽ നിന്ന് അരുവികൾ രൂപം കൊള്ളുന്നത് നിങ്ങൾ കണ്ടു. സ്ട്രീംസ് എമർജ് ഫ്രം ഫോറസ്റ്റ്. സ്ട്രീം, അരുവികൾക്ക് സ്ട്രീം എന്ന് പറയും നമ്മൾ. റിവർ, പുഴ ഒക്കെ പറയില്ല. അതുപോലെ സ്ട്രീംസ് എന്ന് പറഞ്ഞാൽ അരുവികളാണ്. സ്ട്രീംസ് എമർജ് ഫ്രം ഫോറസ്റ്റ്. സ്ട്രീംസ് എന്നുള്ള വേർഡ് ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല, പഠിക്കുക. ഓക്കെ, വനം മഴ ലഭിക്കാൻ സഹായിക്കുന്നു. ഫോറസ്റ്റ് ഹെൽപ്സ് ടു ഗെറ്റ് റെയിൻ. ഫോറസ്റ്റ് ഹെൽപ്സ് ടു ഗെറ്റ് റെയിൻ. വനം ശുദ്ധവായു നൽകുന്നു. ഫോറസ്റ്റ് ഗിവ്സ് ഫ്രഷ് എയർ. വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ വാസസ്ഥലമാണ് വനം. നമ്മൾ പറഞ്ഞു വനത്തിനുള്ളിൽ നിന്നും അരുവികൾ രൂപം കൊള്ളുന്നു. വനം മഴ ലഭിക്കാൻ സഹായിക്കുന്നു. വനം ശുദ്ധവായു നൽകുന്നു. ഫോറസ്റ്റ് ഗിവ്സ് ഫ്രഷ് എയർ. വനം മണ്ണൊലിപ്പ് തടയുന്നു. ഫോറസ്റ്റ് പ്രിവെന്റ് സോയിൽ ഇറോഷൻ. സോയിൽ ഇറോഷൻ, മണ്ണൊലിപ്പ്, പ്രിവെന്റ് തടയുക. ഫോറസ്റ്റ് പ്രിവെന്റ് സോയിൽ ഇറോഷൻ. വനം കാലാവസ്ഥ നിയന്ത്രിക്കുന്നു. ഫോറസ്റ്റ് ഹെൽപ്സ് ടു മാനേജ് ക്ലൈമറ്റ്. ഫോറസ്റ്റ് ഹെൽപ്സ് ടു മാനേജ് ക്ലൈമറ്റ്. മരങ്ങൾ ഒരുപാടുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് മഴ ലഭിക്കും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഇതൊക്കെ നോട്ട്ബുക്കിലേക്ക് എഴുതണം. ഇത് എന്തിനുള്ള ഉത്തരങ്ങളാണ് ഈ പോയിന്റ്സ് ആയിട്ട് നമ്മൾ എഴുതിയത്? വനം എങ്ങനെ ഒരു പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥ ആകുന്നു. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. വാട്ട് ആർ ദ ഹ്യൂമൻ ആക്ടിവിറ്റീസ് ദാറ്റ് ഡിസ്ട്രക്ട് ദ എക്കോസിസ്റ്റം? മനുഷ്യന്റെ ഏതൊക്കെ പ്രവൃത്തികളാണ് ആവാസ വ്യവസ്ഥയ്ക്ക് നാശം വരുത്തുന്നത്? വാട്ട് ആർ ദ ഹ്യൂമൻ ആക്ടിവിറ്റീസ് ദാറ്റ് ഡിസ്ട്രക്ട് ദ എക്കോസിസ്റ്റം? വനനശീകരണം, ഡീഫോറസ്റ്റേഷൻ, അമിതമായ കീടനാശിനി പ്രയോഗം, എക്സസീവ് യൂസ് ഓഫ് പെസ്റ്റിസൈഡ്. കെമിക്കൽ പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ ഫാമിംഗ്? നമുക്കറിയാം എൻഡോസൾഫാൻ ദുരിതമൊക്കെ. കശുവണ്ടിത്തോട്ടം, കാസർഗോഡുള്ള കശുവണ്ടിത്തോട്ടങ്ങളിൽ എൻഡോസൾഫാൻ തളിക്കുകയും കെമിക്കൽ, ഭയങ്കര ടോസ് കൂടിയ ഒരു കെമിക്കലാണ് അത് തളിച്ചിട്ട് ഇപ്പോഴും കാസർഗോഡ് അതിൽ നിന്നും മുക്തമായിട്ടില്ല എന്നാണ് പറയുന്നത്. അവിടെ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ അംഗവൈകല്യങ്ങളും കാണാൻ തുടങ്ങി, ജനിതക വൈകല്യങ്ങൾ കാണാൻ തുടങ്ങി. മാത്രമല്ല അവിടെ പണിക്ക് പോകുന്ന പണിക്കാർക്കൊക്കെ എന്ത് സംഭവിച്ചു? അവരെയൊക്കെ അവരുടെ ഹെൽത്തിനൊക്കെ എൻഡോസൾഫാൻ വളരെ പ്രതികൂലമായിട്ട് തന്നെ ബാധിച്ചു. ഇപ്പോഴും അതിൽ നിന്നും അവർ റിക്കവറി ആയിട്ടില്ല. അതുപോലെയുള്ള കെമിക്കൽ പെസ്റ്റിസൈഡ്സിന്റെ ഉപയോഗം മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും മരങ്ങളെയും പക്ഷി മൃഗാദികളെയും ഒക്കെ ബാധിക്കും അല്ലെ. അമിതമായ കീടനാശിനി പ്രയോഗം, മണൽ വാരൽ. മണൽ വാരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മണൽ വാരുന്നത് സാൻഡ് മൈനിങ്. മണൽ വാരുമ്പോൾ നമ്മുടെ പുഴയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളെയൊക്കെ അത് ബാധിക്കും, മണൽ വാരൽ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് പൊല്യൂഷൻ. പ്ലാസ്റ്റിക്, നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മണ്ണിൽ തന്നെ കിടക്കും, അത് മണ്ണിനോട് ചേരില്ല. അപ്പൊ മണ്ണിൽ ജീവിക്കുന്നവയൊക്കെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ഇതില് നമ്മളോട് ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്, കുറച്ച് പോയിന്റ്സും കൂടെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് പോയിന്റ്സ് കൂടെ നമുക്കൊന്ന് നോക്കാം.
മൊബൈൽ ടവറുകളിൽ നിന്നുള്ള അമിതമായ റേഡിയേഷൻ, മലകളും കുന്നുകളും നികത്തൽ, വയലുകൾ മണ്ണിട്ട് നികത്തുന്നു, നഗരവൽക്കരണം, ശബ്ദ കോലാഹലങ്ങൾ എന്നിവയൊക്കെ എന്തിന് കാരണമാവുന്നു? ആവാസ വ്യവസ്ഥ നശിക്കാൻ, മരം മുറിക്കൽ, ഇതൊക്കെ ആവാസ വ്യവസ്ഥ നശിക്കാൻ കാരണമാകുന്നു. മനസ്സിലായല്ലോ? നോയിസസ് എക്സസീവ് റേഡിയേഷൻ ഫ്രം ദി ടവേഴ്സ്, ലെവലിംഗ് ഓഫ് പാഡി ഫീൽഡ്സ്. ഇപ്പൊ വയൽ നികത്തതിനെ കുറിച്ചൊക്കെ ഒരു നിയമമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ, വയൽ നികത്തൽ തണ്ണീർത്തട പദ്ധതിയൊക്കെ നിയമം. അത് കുറെ ആ ഒരു നിയമം വന്നതോടുകൂടി, ഭേദഗതി വന്നതോടുകൂടി ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ദെൻ ലെവലിംഗ് ഓഫ് ഹിൽസ്, വില്ലേജസ് ടേൺ ടു സിറ്റീസ്, വില്ലേജുകളൊക്കെ സിറ്റികളായി മാറുകയാണ്. പിന്നെ മൈൻസ്, റോക്സ്, മൈൻസ് ഓഫ് റോക്സ്, റോക്സ് മൈനിങ്, പാറകളുടെ ഖനനം, അതൊക്കെ എന്തിന് കാരണമാവുന്നുണ്ട്? ആ, നമ്മളുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കാൻ കാരണമാവുന്നുണ്ട്. മൈനിങ് ഓഫ് റോക്സ്, ഈ പാറകൾക്കിടയിലൊക്കെ ഒരുപാട് ജീവികൾ വസിക്കുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഇപ്പൊ കുറെ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത്, നമ്മൾക്ക് ചെയ്യാനുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്, ഇതിനൊക്കെ എതിരെ ശബ്ദമുയർത്തണം. ഇതിനൊക്കെ എതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെന്ത് ചെയ്യണം? നമ്മൾ കവിതകൾ രചിക്കണം, പോസ്റ്ററുകൾ നിർമ്മിക്കണം, മുദ്രാവാക്യങ്ങൾ എഴുതണം. നമുക്ക് എന്താണോ കഴിയുക, ചിത്രം വരയ്ക്കണം, നമുക്ക് എന്തിനാണോ പറ്റുന്നത് അത് നമ്മൾ ചെയ്യുക. അപ്പം ടീച്ചർ ഒരു കവിത എഴുതിയിട്ടുണ്ട്, എൻ്റെ ഹൃദയഭാഗത്ത് തന്നെ അവൻ കൈകൊണ്ടു മാന്തി, എൻ്റെ ഹൃദയം തകർന്ന വേദനയാൽ ഞാൻ പൊട്ടിക്കരഞ്ഞു, ഞാൻ അവനു തെളിനീരു നൽകി, അവൻ്റെ കണ്ണിനു കുളിർമയേകി, ആഹാരവും നൽകി എന്നല്ലാതെ ഒരു ദ്രോഹവും ചെയ്തതില്ല ഞാൻ, എന്നിട്ടും എൻ്റെ അവൻ എന്നെ പിച്ചി ചീന്തിയത്, മണ്ണു വന്നു മൂടി എന്നെ ഒരു ദയയും കാണിച്ചില്ല അവൻ, തിടുക്കം കാണിച്ചവൻ എൻ്റെ മേൽ മണിമാളിക കെട്ടിപ്പടുക്കാൻ മാത്രം. നമുക്കൊന്നും കൂടെ കവിത ചൊല്ലി നോക്കാം. എൻ്റെ ഹൃദയഭാഗത്ത് തന്നെ അവൻ കൈകൊണ്ടു മാന്തി, എൻ്റെ ഹൃദയം തകർന്ന വേദനയാൽ ഞാൻ പൊട്ടിക്കരഞ്ഞു, ഞാൻ അവനു തെളിനീരു നൽകി, അവൻ്റെ കണ്ണിനു കുളിർമയേകി, ആഹാരവും നൽകി എന്നല്ലാതെ ഒരു ദ്രോഹവും ചെയ്തതില്ല ഞാൻ, എന്നിട്ടും എൻ്റെ അവൻ എന്നെ പിച്ചി ചീന്തിയത്, മണ്ണു വന്ന് മൂടി എന്നെ ഒരു ദയയും കാണിച്ചില്ല അവൻ, തിടുക്കം കാണിച്ചവൻ എൻ്റെ മേൽ മണിമാളിക കെട്ടിപ്പടുക്കാൻ മാത്രം. ഒരു JCB വന്നിട്ട് വയൽ നികത്തുമ്പോൾ വയൽ എഴുതിയ വയൽ പറയുന്നതാണ് എന്ന് സങ്കല്പിക്കാം. സ്വന്തമായിട്ട് എഴുതിയതാണ്, മിസ്റ്റേക്ക്, ഒരു കവിത എഴുതി നോക്കിയതാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾ എല്ലാവർക്കും പറ്റും. ഇപ്പൊ ഞാൻ എഴുതിയത് കണ്ടില്ല, ഇതുപോലെ എല്ലാവർക്കും കവിതകൾ എഴുതാൻ പറ്റും. വെറുതെ ഒരു 4 വരി, ഇതിൽ നന്നാക്കി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. കാരണം എനിക്ക് കവിത എഴുതാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് 4 വരി തട്ടിക്കൂട്ടി എഴുതി. പക്ഷെ നിങ്ങൾക്ക് നല്ല പോലെ എഴുതാൻ പറ്റും, നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അപ്പൊ നല്ല രീതിയിൽ 4 വരി കവിത എഴുതി നോക്കുക, എന്തിനെങ്കിലും കുറിച്ചിട്ട്, ഒരു വയൽ നികത്തുന്നതിനെ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ കാട്ടുത്തീ ഉണ്ടാവുന്നതിനെ കുറിച്ചിട്ടോ, മരങ്ങൾ മുറിക്കുന്നതിനെ കുറിച്ചിട്ടോ 4 വരി കവിതകൾ എഴുതി നോക്കുക. പിന്നെ പോസ്റ്ററുകൾ ഉണ്ടാക്കി നോക്കുക. ഇവിടെ കുറച്ച് പോസ്റ്റേഴ്സ് എഴുതിയിട്ടുണ്ട്, പ്ലക്കാർഡ്സ് എഴുതിയിട്ടുണ്ട്, പ്ലക്കാർഡ്സ്. പോസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതേ സെന്റൻസ് തന്നെ എഴുതാം, പക്ഷെ കുറച്ച് പിക്ചേഴ്സ് ഒക്കെ, സൈഡിലൊക്കെ പിക്ചറൊക്കെ വരച്ചിട്ട് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പ്ലക്കാർഡ്സ് എന്ന് പറയുമ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക, ബോക്സിലാക്കിയിട്ട്, ഡോണ്ട് കട്ട് ട്രീസ്, മരങ്ങൾ മുറിക്കരുത്, പ്ലാന്റ് ട്രീസ് മേക്ക് ലൈഫ് ബ്യൂട്ടിഫുൾ, മരങ്ങൾ നടൂ, ജീവിതം സുന്ദരമാക്കൂ, മേക്ക് ലൈഫ് ബ്യൂട്ടിഫുൾ. സേ ബൈ ടു പ്ലാസ്റ്റിക്സ്, പ്ലാസ്റ്റിക്കിനോട് ബൈ പറയാം. നെവർ ത്രോ വേസ്റ്റസ് ഇൻ ടു ദി റിവർ, വേസ്റ്റുകള് പുഴയിലേക്ക് എറിയരുത്. അപ്പൊ ഇത്രയും, നമ്മള് ഒരുപാട് കവിതകളൊക്കെ ഉണ്ട് അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരുപാട് കവിതകളൊക്കെ ഉണ്ട്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ. ഇതൊക്കെ
പരിസ്ഥിതി മലിനീകരണത്തിനെതിരെ ഉയർത്തിയ വരികളാണ്. ഇതുപോലെ നിങ്ങൾക്കും എഴുതാൻ പറ്റും. സുഗതകുമാരി കവയത്രി, പ്രസിദ്ധമായ കവയത്രി നിങ്ങൾക്കറിയാം. സുഗതകുമാരിയൊക്കെ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒരു പാട്ട് പിന്നെയും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ നിങ്ങൾ കവിതകൾ എഴുതുക, പോസ്റ്ററുകൾ നിർമ്മിക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗ്രേറ്റ തൻബർഗ് എന്ന പെൺകുട്ടിയെ കുറിച്ചാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു, സ്വീഡൻകാരിയായ ഒരു പെൺകുട്ടി. ടീച്ചർ കുറച്ച് ക്ലൂസ് ഒക്കെ തന്നു. അപ്പൊ സ്വീഡൻകാരിയായ ഗ്രേറ്റ തൻബർഗ് എന്ന പെൺകുട്ടി, എന്താണ് ഈ പെൺകുട്ടിയുടെ പ്രത്യേകത? ഈ സ്വീഡനിൽ അനുഭവപ്പെട്ട കഠിനമായ ഉഷ്ണവും കാട്ടുതീകളെ കുറിച്ചൊക്കെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് UN ഉച്ചകോടികളിൽ പങ്കെടുത്ത ആളാണ് ആര്? ഗ്രേറ്റ തൻബർഗ്. പരിസ്ഥിതികമായ പല കാര്യങ്ങൾക്കെതിരെയും പ്രതികരിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് അവിടെയാണെന്നാണ് ഗ്രേറ്റ തൻബർഗ് പ്രതികരിച്ചത്. നമ്മൾ പരിസ്ഥിതിയിലാണ് നമ്മളുടെ ഭാവി. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഭാവി സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ പഠിച്ച് ജോലിയൊക്കെ വാങ്ങി നമ്മുടെ ഫ്യൂച്ചർ സേഫ് ആക്കാൻ നോക്കും, പക്ഷെ അത് മാത്രം ചെയ്താൽ പോരാ, നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിലും നമ്മുടെ ഭാവി സംരക്ഷിക്കുന്നതും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടെന്നാണ് ഗ്രേറ്റ തൻബർഗ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. എല്ലാവരും എഴുതാനുള്ളതൊക്കെ നോട്ട്ബുക്കിൽ എഴുതുക, സേഫായിട്ട് വീട്ടിലിരിക്കുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.